ഉത്തര കേരളത്തിലെ സർക്കാർ ആയുർവേദ പഠന കേന്ദ്രമായ പരിയാരം ഗവൺമെന്റ് ആയുർവേദ കോളേജ് വികസനത്തിന് സ്ഥലപരിമിതി തടസ്സമാവുന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് വിവിധ സർക്കാർ വിഭാഗങ്ങൾ തയ്യാറാണെങ്കിലും ആവശ്യത്തിന് സ്ഥലമില്ലാത്തത് ഈ ആതുരാലയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെ തെല്ലൊന്നുമല്ല തളർത്തുന്നത്. ഹോസ്റ്റൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് കോളേജ് ക്യാമ്പസിൽ ലക്ഷങ്ങൾ ചിലവിട്ട് നട്ടുവളർത്തിയ ഔഷധ സസ്യങ്ങൾ മുറിച്ചുമാറ്റേണ്ട സ്ഥിതിയാണുണ്ടായത്. ക്യാമ്പസിൽ കെട്ടിട നിർമ്മാണത്തിന് ഭൂമിയില്ലാത്തതിനാലാണ് വിദ്യാർത്ഥികളുടെ പഠനത്തിന് ആവശ്യമായ സസ്യങ്ങളും മരങ്ങളും മുറിച്ചുമാറ്റേണ്ടി വരുന്നത്. കോളേജ് അക്കാദമിക് ബ്ലോക്കിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ അത്യപൂർവ ഔഷധ സസ്യങ്ങളും തണൽ മരങ്ങളും മുറിച്ചുമാറ്റിയാണ് ഹോസ്റ്റൽ നിർമ്മിച്ചത്. പരിയാരം ടിബി സാനിറ്റോറിയം വക പരിയാരം മെഡിക്കൽ കോളേജിന് നൽകിയ 160 ഏക്കറിനോട് തൊട്ടടുത്തുള്ള 35 ഏക്കർ ഭൂമിയാണ് കോളേജ് തുടങ്ങാൻ അന്ന് അനുവദിച്ചിരുന്നത്. നിലവിൽ അര ഡസനിലധികം വലിയ കെട്ടിടങ്ങൾ, കളിസ്ഥലം, റോഡുകൾ, നിരവധി ക്വാർട്ടേഴ്സുകൾ തുടങ്ങിയവ നിർമ്മിച്ചതിലൂടെ ഈ സ്ഥലത്തിന്റെ ഭൂരിഭാഗവും ഉപയോഗപ്പെടുത്തി. ബാക്കി വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികൾ പ്രകാരം ഔഷധ സസ്യങ്ങളും വെച്ചുപിടിപ്പിച്ചു. ഈ സസ്യങ്ങളാണ് വികസനത്തിനു വേണ്ടി മുറിക്കേണ്ടി വരുന്നത്. ഇനിയും നിരവധി കെട്ടിടങ്ങൾ ആവശ്യമാണെങ്കിലും സ്ഥലപരിമിതി ഇവയുടെ നിർമ്മാണത്തിന് തടസ്സമാവുകയാണ്. അതേസമയം ആയുർവേദ കോളേജിന്റെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെയും അതിർത്തിയിൽ കാടുപിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്ന് 25 ഏക്കർ സ്ഥലം കൂടി ആയുർവേദ കോളേജിന് അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായി. സ്ഥലം ലഭിക്കുന്ന പക്ഷം അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകൾ ഈ സ്ഥലത്ത് നിർമ്മിക്കാവുന്നതാണ്. ഇതിനു പുറമെ PG വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലുകൾ, സർവകലാശാല റീജിയണൽ സെന്റർ തുടങ്ങിയവ ഇവിടെ നിർമ്മിക്കാവുന്നതാണ്. രണ്ട് സ്ഥാപനങ്ങളും ആരോഗ്യവകുപ്പിന്റെ കീഴിലായതോടെ ഇക്കാര്യത്തിൽ അനുകൂല തീരുമാനമെടുക്കുമെന്നതിൽ സാങ്കേതിക തടസ്സമുണ്ടാകില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ചുരുങ്ങിയത് 100 ഏക്കർ സ്ഥലമെങ്കിലും സ്ഥാപനത്തിന് വേണമെന്നും വേണ്ടിവന്നാൽ സ്വകാര്യ സ്ഥലങ്ങൾ ഏറ്റെടുക്കണമെന്ന ആവശ്യവും ഉയരുന്നു. സംസ്ഥാനത്ത് 3 ഗവൺമെന്റ് ആയുർവേദ കോളേജുകളാണ് നിലവിലുള്ളത്. തിരുവനന്തപുരവും തൃപ്പൂണിത്തുറയും കഴിഞ്ഞാൽ പരിയാരത്തേതാണ് മൂന്നാമത്തേത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുവാൻ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് സ്ഥലപരിമിതി തടസ്സമാകരുതെന്നാണ് ഏവരുടെയും ആവശ്യം. നെറ്റ്വർക്ക് ന്യൂസ്, പിലാത്തറ.